Baragmo Ramshilio Delso, Necbuso, Nesus Malus Verso, Melehayoso, Dalho, the Bangilion Gadish, the Moranish Mishiho, Damascure Alan. Baragmo, Ningalkilavarkum, Samadhan, Irikite. Out there, Manude, De Mayarta, Yanglium, Yogi Kumar, Evangelion Gadishu, the Moranishum Shiho, Gorusu Somayonisum, and Yuanun Shliho, Magarsano, the Mare Sai Furkun, and by the Pranauno, number Shigai, the Nacho Sulum, Namada Mail, the Negarnium, and Nekimunda Rikete. Sabino Hokil, the Grono, the Gadish, the Moran Maluhan, Furukudilani Shum Shiho. Samin Suldo Kadis no Mariam Barakmur, Holenden, Hokano Hua. ഇപ്പോഴാകട്ടെ ഞാൻ നിന്റെ അടുക്കിലേക്ക് വരുന്നു. എന്റെ സന്തോഷം ഇവരിൽ പൂർണ്ണമായിരിക്കാൻ വേണ്ടി ഞാൻ ലോകത്തിൽ വെച്ച് ഇവ സംസാരിച്ചിരിക്കുന്നു. ഞാൻ നിന്റെ വചനം അവർക്ക് കൊടുത്തു. ഞാൻ ലോകസമ്മതിയില്ലാത്തതുപോലെ അവരും ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകത്താൽ അവർ ദ്വേഷിക്കപ്പെട്ടു. നീ ലോകത്തിൽ നിന്ന് അവരെ എടുക്കണമെന്നല്ല, ദുഷ്ടനിൽ നിന്ന് അവരെ കാത്തുകൊള്ളണമെന്നാണ് ഞാൻ അപേക്ഷിക്കുന്നത്. എന്തെന്നാൽ ഞാൻ ലോകസംബന്ധിയല്ലാത്ത പ്രകാരം അവരും ലോകസംബന്ധികളെല്ലാം. പിതാവേ, നിന്റെ വചനം സത്യമാകൊണ്ട് നീ സ്വന്തം സത്യം മൂലം അവരെ ശുദ്ധീകരിക്കണമേ. നീ എന്നെ ലോകത്തിലേക്ക് അയച്ച പ്രകാരം ഞാനും അവരെ ലോകത്തിലേക്ക് അയക്കുന്നു. അവർ സത്യത്താൽ ശുദ്ധീകരിക്കപ്പെട്ടവരായിരിക്കേണ്ടതിന് അവർക്ക് വേണ്ടി ഞാൻ എന്നെ തന്നെ ശുദ്ധീകരിക്കുന്നു. ഞാൻ അവർക്ക് വേണ്ടി മാത്രമല്ല, അവരുടെ വചനം മൂലം എന്നിൽ വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് അപേക്ഷിക്കുന്നത്. അത് പിതാവേ, നീ എന്നെ അയച്ചുവെന്ന് ലോകം വിശ്വസിക്കത്തക്കവണ്ണം അവർ നമ്മിൽ ഒന്നായിരിക്കാനായിട്ട് നീ എന്നിലും ഞാൻ നിന്നിലും ഇരിക്കുന്നത് പോലെ അവരെല്ലാവരും ഒന്നായിരിക്കാൻ വേണ്ടിയാകുന്നു. നാം ഒന്നായിരിക്കുന്ന പ്രകാരം അവരും ഒന്നായിരിക്കാനായിട്ട് നീ എനിക്ക് തന്നിട്ടുള്ള മഹിമയെ ഞാൻ അവർക്ക് കൊടുത്തു. അവർ പരിപൂർണമായി ഒന്നായിരിക്കാനും നീ എന്നെ അയച്ചു എന്നും നീ എന്നെ സ്നേഹിച്ച പ്രകാരം ഞാൻ അവരെ സ്നേഹിച്ചു എന്നും ലോകം അറിയുവാനായി ഞാൻ അവരിലും നീ എന്നിലുമായിരിക്കട്ടെ. പിതാവേ, ലോകാരംഭത്തിനു മുമ്പേ തന്നെ നീ എന്നെ സ്നേഹിച്ച് നീ എനിക്ക് തന്നിട്ടുള്ള സ്വന്തം മഹിമയെ നീ എനിക്ക് നൽകിയവർക്ക് കൂടി കാണേണ്ടതിന് ഞാൻ ഇരിക്കുന്നിടത്ത് എൻ്റെ കൂടെ അവരും ഇരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നീതിമാനായ പിതാവേ, ലോകം നിന്നെ അറിഞ്ഞില്ല, എന്നാൽ ഞാൻ നിന്നെ അറിഞ്ഞു. നീ എന്നെ അയച്ചു എന്ന് ഇവരും അറിഞ്ഞിരിക്കുന്നു. നീ എന്നിൽ കാണിച്ച സ്നേഹം ഇവരിൽ ഇരിപ്പാനും ഞാൻ ഇവരിൽ വസിപ്പാനുമായിട്ട് നിന്റെ നാമം ഞാൻ ഇവരെ അറിയിച്ചു, ഇനിയും അറിയിക്കുകയും ചെയ്യുമെന്ന് നമ്മുടെ കർത്താവ് കൽപ്പിച്ച് അരുളി ചെയ്തു. ബാറഖുമോർ ഉശായിനോ ശ്ലോമോ ലക്കുൽക്കൂ.